ഹായ്, psychoanglerന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ പേര് നിസാം. സാധാരണ നമ്മൾ വീട്ടിലൊക്കെ എത്തിയിട്ടാണ് ഇൻട്രോ എടുക്കാറുള്ളത്. ഇന്ന് നമുക്ക് ഒരു മീൻ കഴിച്ചിട്ടുണ്ട്, അതിനുശേഷമായിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു മീനിനെ കിട്ടുന്നത്. എന്തായാലും മീനിൻ്റെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല, വീഡിയോ നിങ്ങൾ വിഷ്വൽസ് ഒന്നും കണ്ടോക്ക്. കാരണം ഒരുപാട് കാലത്തിന് ശേഷമാണ് നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. മുന്നേ ഒരു ചെമ്പല്ലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് പിന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാലോ, ഇപ്പോഴത്തെ കൊറോണ പ്രശ്നവും കാര്യങ്ങളും തന്നെ പല സ്ഥലത്തും കണ്ടെയ്ൻമെൻറ്റ് സോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ റിസ്ക് എടുത്തില്ല. നമ്മൾ മുന്നൊക്കെ ഒരു ലൈവിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് നമ്മൾ മൂലം ഒരു അസുഖം വരാൻ പാടില്ല. ഓക്കെ, അപ്പോൾ നല്ല കടൽ നല്ല റഷായി നിൽക്കുന്ന ഒരു ടൈമാണ്. അത്യാവശ്യം നല്ല ഇളക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടോക്ക്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാരിലെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കൂടി, ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന ആ ബെല്ലൈക്കനും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. എവിടെ അറിയണേ? ആ കുഴപ്പമില്ല. അപ്പോൾ ഇനി നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകുന്നത് മെഗാബാര എന്ന് പറഞ്ഞ കമ്പനിയുടെ ഈ ഒരു ലൂറാട്ടോ. ഇത് സംഭവം ഒരു ഫ്ലോട്ടിംഗ് ലൂറാണ്. പിന്നെ അതുപോലെ തന്നെ അതിന് സൈസ് വരുന്നത് 140 mm, 28 ഗ്രാം വരുന്ന വെയിറ്റും. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇനി നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇതാട്ടോ ലൂറ്. നമ്മൾ 2-3 തവണ യൂസ് ചെയ്തിട്ടുണ്ട് ഈ ലൂറ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഈ ഒരു ഷാഡാട്ടോ. ലക്കി ജോണിൻ്റെ ഒരു 3.9 വരുന്ന സൈസ് വരുന്ന ഷാഡ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇനി നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. സംഭവം ഇപ്പോൾ ഒരു മഴയൊക്കെ പെയ്തൊന്നും നിന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ലൂർ ഒത്തിരി നേരം കാസ്റ്റ് ചെയ്ത്, മഴ കഴിയുമ്പോഴും നമ്മൾ ലൂർ കാസ്റ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി നേരം കാസ്റ്റ് ചെയ്ത് ഒന്നും അടിക്കുന്നില്ല. അപ്പോൾ ഇനി നമ്മൾ ഈ ഷാഡ് വെച്ചിട്ട് കാസ്റ്റ് ചെയ്യാൻ പോകുന്നു. ഇത് ഞാൻ ഒരുപാട് മുന്നേ മേടിച്ച് വെച്ചിട്ടുള്ളൊരു ജിഗട്ടാട്ടോ. അതായത് ഒരു ഹാൻഡ് മെയ്ഡ് ജിഗട്ട് തന്നെയാണ്. നല്ല മസ്റ്റാൻഡ് ഹുക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇത് വെച്ച് നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. That's it. Yes.
പൊളിച്ച് അതൊന്ന് പിടിച്ചാ. ചെമ്പല്ലിക്കോരയാണ്. ഓ വർക്കിങ്ങല്ലേ വർക്കിങ്ങിന്. അപ്പോൾ ഫസ്റ്റ് കുറേ നേരം കാസ്റ്റ് ചെയ്ത അവസാനം കിട്ടിയതാ. ചെമ്പല്ലിക്കോര. ഇവിടെ ഈ പുള്ളികൾ ഭയങ്കര രസമല്ലേ ഇത് സാധനം. ഫസ്റ്റ് കിട്ടിയ കേട്ടോ. ഓക്കെ, അത് കയറിയിട്ട് അതിന് ഉക്ക് നിർത്തും. പിന്നൊന്നും വേടോ ഇന്നൊന്ന് അതെ. ഒത്തിരി നേരം കാസ്റ്റ് ചെയ്ത് അവസാനം പോകാൻ കുറച്ചും കൂടി സമയം നിൽക്കുന്ന സമയത്താണ് നമുക്കൊരു സ്ട്രൈക്ക് കിട്ടുന്നത്. ഇത് ചെമ്പല്ലിക്കോരാന്ന് പറയും കേട്ടോ. ഈ സാധനത്തിന് ഏകദേശം ചെമ്പല്ലിൻ്റെ ഷേപ്പും കാര്യങ്ങളും ഒരു കണ്ണും അതുപോലെ തന്നെ വായൊക്കെ കണ്ടില്ല. കറക്റ്റ് കാണിച്ചോട്ടെ. അപ്പോൾ നമുക്ക് അടിച്ചിട്ടുണ്ടായിരുന്ന ഷാഡ് എന്ന് പറഞ്ഞത് ഓറഞ്ച് കളറ് നമ്മുടെ ലക്കി ജോണിൻ്റെ 3.9 വരുന്ന ഷാഡിനകത്താണ് നമ്മളിപ്പോൾ കിട്ടിയിട്ടുണ്ടായത്. സാധനം കിട്ടിയിട്ടുണ്ട് ഒരു 1 കിലോൻ്റെ മുകളിൽ, അത്രയേ ഉള്ളൂ. ഓക്കെ, 1 കിലോ 3/4 കിലോ ഉണ്ടാവും. ആ ഒരു സൈസിലുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഉക്ക് എന്തായാലും റിമൂവ് ചെയ്യും. അടിക്കുന്നത് അതുകൊണ്ട് കേൾക്കുണ്ടാവല്ലോ. ഇതോടെ കിടക്കണ നോക്കാം. താഴത്താണ് ഇത് കണ്ടില്ലേ, ഇവിടെ എടുക്കും. അതെ, ഈ ഷാഡിനകത്താട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അതെ. അതാണ് മീൻ. കിട്ടിയിട്ടുണ്ടായിരുന്ന ചെമ്പല്ലിക്കോരയാണ്. കിട്ടിയിട്ടുണ്ടായിരുന്ന റോഡും റീലയും കാണിച്ചിടാം. നമ്മുടെ ലുക്കാന പറഞ്ഞ കമ്പനീൻ്റെ ബ്ലാക്ക് റിവർ നമ്മൾ മുന്നേ ഒരു അമൂറൊക്കെ സ്ട്രൈക്ക് ഇട്ടിട്ട് മിസ്സായിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം റോഡ് കാണിച്ചോട്ടെ. ഇതുണ്ടല്ലോ, ഇതാണ്ടോ നമ്മുടെ റോഡ് റീല് ഷാർക്കി 3 എന്ന് പറഞ്ഞ മോഡൽ കാസ്റ്റിങ്ങിൻ്റെ. ഓക്കെ, ഈ ഷാഡിനകത്താട്ടോ നമ്മളിപ്പോൾ ആ മീനിനെ പിടിച്ചിട്ടുണ്ടായിരുന്നത്. ചെമ്പല്ലിക്കോര എന്നാണ് അതിൻ്റെ പേര്. ഭയങ്കര രസമായിട്ടോ അതിൻ്റെ ബോഡി ഷേപ്പൊക്കെ കാണാൻ. ബോഡി ഷേപ്പ് ശരിക്കും പറഞ്ഞാൽ ചെമ്പല്ലിൻ്റെ അതേ സെയിം കട്ട് തന്നെയാണ്, പക്ഷേ അതിൻ്റെ കളറിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. വെള്ള കളറും പിന്നെ ഒരു പുള്ളിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് കണ്ടില്ലേ. അപ്പോൾ അതെ, അപ്പോൾ 3.9 ലക്കി ജോണ്ട് ഈ കളറിനകത്താണ് അടിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഇനിയും കാസ്റ്റ് ചെയ്ത് നോക്കാം, സമയമുണ്ട്. എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫിഷിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിത് സ്റ്റോപ്പ് ചെയ്ത് നമുക്ക് പോകണം, ഷോപ്പൊക്കെ തുറക്കാണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വലിയേറെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം മറക്കരുത്, ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന ആ ബെല്ലൈക്കനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന അതേ സമയം തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്.